ഉണ്ടോ മാതാജി? നോക്കൂ. യശോദ, ഗിരിജാദേവി, ലീല ചക്രപാണി, വിഷ്ണുപ്രിയ, മായാദേവി, പ്രസന്ന, രഞ്ജു, രജീഷ്, ഷീല പുഷ്പാകരൻ, സുഗന്ധി എം. 20 പേരുണ്ട്. മാതാജി ഷീബയുണ്ട്, ഷീബ പവിത്രൻ. ശശികല ഉണ്ടോ മാതാജി? 20 പേരുണ്ടെന്ന്. 20 പേരുണ്ട്. ശശികല ഉണ്ട്. ക്ലാസ് കഴിഞ്ഞിട്ട് നോക്കാം മാതാജി. ക്ലാസ് കഴിഞ്ഞിട്ട്. ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ 6 എന്നോട് മണിഭൂഷ മാതാജി പറഞ്ഞ 8ാമത്തെ ശ്ലോകമാണെന്ന്. അപ്പൊ ഞാൻ 8 എടുത്തു വെച്ചു സ്ലൈഡ്. ഞാൻ 6 സ്ലൈഡ് എടുത്തോട്ടെ. ഇല്ല മാതാജി, 6 7 എടുക്കാന്ന് പറഞ്ഞ് ഇന്നലെ എടുക്കണമെന്ന് പറഞ്ഞ് ഇരുന്നതാ, എടുത്തില്ലല്ലോ. ഇന്നലെ ക്ലാസ് ഇല്ലായിരുന്നു. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. श्री श्री राधा गोविंद की जय, श्रील प्रभुपाद की जय, महाराज की जय. हरे कृष्ण. हरे कृष्णा. हरे कृष्ण മാതാജി. ഹരേ കൃഷ്ണ. ഞാൻ സ്ലൈഡ് കിട്ടിയിട്ടില്ല. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്തൊക്കെയുണ്ട് ഒരാഴ്ചയിലത്തെ വിശേഷങ്ങളൊക്കെ പറയൂ. നന്നായി പഠിച്ചു എല്ലാവരും? എന്താ കാണാത്തോണ്ടൊരു വിഷമം ഉണ്ടായിരുന്നു. അത് മാറ്റാലോ നമുക്ക്. മാതാജി ഒരാഴ്ച എവിടെയായിരുന്നു? ഞാൻ ജയ്പൂര് പോയതായിരുന്നു. കൃഷ്ണ സ്ലൈഡ് കിട്ടുന്നില്ല. ഹരേ കൃഷ്ണ. ഇപ്പൊ ഏതാ വന്നിക്കണേ? ഇപ്പൊ ഏതാ ശ്ലോകം വന്നിരിക്കണേ? ശ്ലോകം വന്നില്ല. വന്നു. ഉപദേശാമൃത ശ്ലോകം 6. ഓക്കെ.
ദേശാമൃതം ശ്ലോകമാണ്. ഹരേ കൃഷ്ണ മാതാജി. വിഷ്ണുപ്രിയ മാതാജിയെ കൂടെ കോഹോസ്റ്റ് ചെയ്യുക മാതാജി. ഓക്കെ. ഒന്ന് ഹാൻഡ് റൈസ് ചെയ്തിട്ടുണ്ട് അല്ലേ? ഹരേ കൃഷ്ണ. ആറാമത്തെ. നമ്മള് അഞ്ചാമത്തെ ശ്ലോകത്തില് എന്തൊക്കെയാണ് പഠിച്ചത്? കനിഷ്ഠ ഭക്തര്, മധ്യമ ഭക്തര്, അതുപോലെ ഉത്തമ ഭക്തരെയൊക്കെ കുറിച്ച് പഠിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോ അത് പറയൂ. കനിഷ്ഠ ഭക്തരെയൊക്കെ കണ്ടാല് പോലും ഒരാൾ എന്ത് ചെയ്യണം? വൈഷ്ണവരെ, കനിഷ്ഠ ഭക്തരെ മനസ്സുകൊണ്ട്, അതെ, മനസ്സുകൊണ്ട് പ്രണമിക്കണം. അതുപോലെ മധ്യമ ഭക്തരാണെങ്കിലോ അതെ, സദാ ഭഗവത് സ്മരണം, ജപം, അതാണ് അവർക്ക് അല്ലെ. ഭക്തനോടൊക്കെ ബഹുമാനം ഉണ്ടാവുക, ഭഗവാനിൽ ശ്രദ്ധ ഉണ്ടാവുക, ദുസ്സംഗമൊക്കെ ഒഴിവാക്കുന്നവരായിരിക്കും അവര്, ദീക്ഷിതരായിരിക്കും അല്ലെ, ദീക്ഷ എടുത്തവരായിരിക്കും മധ്യമ ഭക്തര്. അതിന് ഉത്തമ ഭക്തരാണെന്നുണ്ടെങ്കിലോ അതെ, നിഷ്ഠയോടെ അല്ലെ, അചഞ്ചല ഭക്തിയായിരിക്കും അവർക്ക്. അനന്യ ഭക്തി എന്നൊക്കെയാണ് പറയാ. തപോനിഷ്ഠയോടെയാണ് അവര് ജീവിക്കുക അല്ലെ, തപശ്ചര്യയോടെ ദിവസം. നമ്മുടെ പ്രഭുപാദൊക്കെ അങ്ങനെയായിരുന്നു. ശാസ്ത്രജ്ഞാനമൊക്കെ നല്ലോണം സമ്പാദിച്ച് സമദർശിയായിരിക്കും അങ്ങനെയുള്ള ഉത്തമ ഭക്തര്. അതൊക്കെയാണ് നമ്മള് അഞ്ചാമത്തെ ശ്ലോകത്തിൽ കണ്ടത്. ഇനി ആറാമത്തെ ശ്ലോകത്തിലേക്ക് വരുന്നു. ഹരേ കൃഷ്ണ. ദൃഷ്ടൈ സ്വഭാവജനിതൈർ വപുഷശ്ച ദോഷൈർ ന പ്രാകൃതത്വമിഹ ഭക്തജനസ്യ പശ്യേത് ഗംഗാംഭസാം ന ഖലു ബുദ്ബുദ ഫേന പങ്കൈർ ബ്രഹ്മദ്രവത്വമപഗച്ഛതി നീരധർമ്മൈ. പറഞ്ഞ നമ്മൾ ഒരാളെ ശാരീരിക ദൃഷ്ടിയോടെ അല്ല നമ്മൾ ശരീരത്തിന്റെ ഭംഗി ഒന്നുമല്ല ഒരാളെ കാണേണ്ടത്, ആത്മാവിനെയാണ് കാണേണ്ടത്. ഇപ്പൊ പുണ്യാത്മാക്കളായിട്ടുള്ളവര് അവര് ചിലപ്പോ ശരീരം കുറച്ച് ദോഷമുള്ളതൊക്കെ ആയിരിക്കാം അല്ലെ, ഭംഗിയൊക്കെ ഒത്തിരി കുറവുണ്ടായിരിക്കാം. അതൊന്നല്ല നമ്മള് നോക്കേണ്ടത്. പിന്നെന്താ നമ്മൾ നോക്കേണ്ടത്? അവരുടെ ആത്മാവിനെ കാണുക അല്ലെ, ആ ചേതന അവരുടെ എങ്ങനെയാണ്, അവയർനെസ്, ആ ചേതന കൃഷ്ണഭാവനാമൃതമാണോ, ആ ചേതന അവബോധം കൃഷ്ണാവബോധത്തിലാണോ അവര് എന്നുള്ളതാണ് നമ്മള്. ആ മനോഭാവത്തില് നമ്മൾക്ക് മാറ്റം വരണം. നമ്മൾ പുറമേ കണ്ടിട്ടല്ല ഒരു വ്യക്തിയെ വിലയിരുത്തേണ്ടത്. ഭൗതിക ചേതനയോടെ അല്ല നമ്മൾ വസ്തുക്കളെ നോക്കി കാണേണ്ടത്. പിന്നെയോ ആത്മീയ ചേതന അത് എത്രത്തോളം ഉണ്ട്, അതനുസരിച്ചാണ് ഓരോരുത്തരെയും ഓരോ വ്യക്തികളെയും നമ്മൾ വിലയിരുത്തേണ്ടത്. കൃഷ്ണാവബോധത്തിൽ പ്രതിഷ്ഠിതനായ ഒരു ശുദ്ധഭക്തന് അവന്റെ ശരീരവുമായി താതാത്മ്യമില്ല. താദൃശ ഭക്തനെ ഭൗതികതയുടെ ദൃഷ്ടിയിലൂടെ വീക്ഷിക്കരുത് എന്നാ പറയണേ ഈ ശ്ലോകത്തിലൂടെ. അതാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. കൃഷ്ണാവബോധത്തില് പ്രതിഷ്ഠിതനായിട്ടുള്ള ഒരു ശുദ്ധഭക്തന് ശരീരബോധം തന്നെ ഉണ്ടാവില്ല. ഞാൻ ആത്മാവാണ് എന്നുള്ള ആ ഉറപ്പുണ്ടാവും അല്ലെ. താഴ്ന്ന തരം കുടുംബത്തിൽ ജനിച്ചവനാണെന്നോ ശരീരം വികലമാണെന്നോ ദുർബലമാണെന്നോ ഉള്ള കാര്യം ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഗണിക്കത്തക്കതല്ല. സാമാന്യ ജനദൃഷ്ടിയിൽ ഒരു ഭക്തോത്തമ ശരീരത്തിലുള്ള ഈ ദൃശ്യ വൈകല്യങ്ങൾ ഒരു അപാകതയായിട്ട് തോന്നാം. സാമാന്യ ജനങ്ങൾ നോക്കിക്കാണുമ്പോൾ ചിലപ്പോ കാലിന് മുടന്തുണ്ടാവാം അല്ലേ, ഒരു കണ്ണ് ചിലപ്പോ കാഴ്ചയില്ലായിരിക്കാം. സാമാന്യ ജനങ്ങൾ അതാ പെട്ടെന്ന് നോക്കി കാണുക. ഓ, അയാൾക്ക് നടത്തത്തിൽ വ്യത്യാസമുണ്ട് അല്ലേ, കൈകൊണ്ട് വയ്യ, അങ്ങനെയൊക്കെ. അത് ശരീരത്തിന്റെ ആ രൂപം, അതൊന്നും നമ്മള് എന്തെങ്കിലും വൈകല്യം ഉണ്ടെങ്കിൽ പോലും നമ്മൾ അതൊന്നും വകവെക്കരുത്. ആളുടെ കൃഷ്ണാവബോധത്തിലാണോ, ആളുടെ ചേതന എങ്ങനെയാണ്, അതാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. സാമാന്യ ജനദൃഷ്ടിയിൽ ഒരു ഭക്തോത്തമ ശരീരത്തിലുള്ള ഈ ദൃശ്യ വൈകല്യങ്ങൾ ഒരു അപാകതയായിട്ട് തോന്നും, സാധാരണക്കാർക്ക് തോന്നും. പക്ഷെ ദൃശ്യങ്ങളായ ഈ ദോഷങ്ങൾക്കിടയിലും ഒരു ഉത്തമ ഭക്തന് ദൂഷണം സംഭവിക്കുന്നില്ല. അപ്പൊ ഒരു ഉത്തമ ഭക്തൻ എന്താണ്,
ആ ശാരീരികമായിട്ടല്ല, അല്ലേ? ആത്മീയമായിട്ട് ഉന്നത തലത്തിലുള്ള മനോമണ്ഡലത്തിലുള്ള വിഹരിക്കുന്ന ആളായിരിക്കാം ആ ഭക്തൻ. ചിലപ്പോൾ മഴക്കാലത്ത് നുരയും ചേറും കലർന്ന് ഒഴുകിപ്പോകുന്ന ഗംഗാ നദിയെ പോലെയാണ് അത്, അല്ലെ? ഗംഗാ നദി മഴക്കാലാവുമ്പോ നുര പത ഒക്കെ ഉണ്ടാവും. എന്നാലും ഭക്തജനങ്ങൾ ആ ഗംഗയിലെ സ്നാനം ചെയ്യും, അല്ലെ? ഗംഗാജലത്തിന്റെ പവിത്രത അവര് ഇല്ലാതാക്കണില്ല. അവര് അതിനെ മോശമായിട്ട് കാണുന്നില്ല. ഗംഗാജലം ഈ വൈകല്യങ്ങളാലൊന്നും ദൂഷിതമാവുകയില്ല. ആത്മജ്ഞാനത്തിൽ പുരോഗമിച്ചവർ ജലത്തിന്റെ പരിതസ്ഥിതി ഒന്നും ഗണിക്കാതെ ഗംഗയിൽ സ്നാനം ചെയ്യുന്നു, അല്ലെ? ഗംഗയുടെ ആ പുണ്യ, ആ പവിത്രമായിട്ടുള്ള ആ അവസ്ഥ അത് ഒരിക്കലും മാറുന്നില്ല. മഴക്കാലത്ത് ചിലപ്പോ ചെളിയോ നുരയോ പതയോ ഒക്കെ ഉണ്ടാവാം, എന്നാലും ഭക്തരതില് മുങ്ങും. ഭാവാർത്ഥം: ഒരിക്കലും പതനം സംഭവിക്കാതെ പൂർണ്ണമായും ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നവൻ ഭൗതിക ഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മതലത്തിലെത്തും. ഭക്തിയില് പതനം ഉണ്ടാവരുത്. അതിന് എന്ത് വേണം? ദൃഢനിശ്ചയത്തോടെ കഠിന പരിശ്രമം ചെയ്യണം നമ്മൾ, അല്ലെ? നിരന്തരം നൈരന്തര്യം വേണം എന്നാ പറയാ. ഈ ഭക്തിയിലൊക്കെ പുരോഗമിക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മള് വേനൽക്കാലത്ത് ഒരുപാട് വെയിലത്തൊക്കെ നടന്ന് നമ്മൾ ചൂട്ടത്തൊക്കെ വന്നു വിചാരിക്കാം. അപ്പൊ നമ്മൾക്ക് ഒരു ഗ്ലാസ് കൂളായിട്ടുള്ള എന്തെങ്കിലും ഒരു ജ്യൂസ് കുടിക്കാൻ കിട്ടി വിചാരിച്ചാൽ നമുക്കത് വലിയ സന്തോഷം, അല്ലെ? കുറേശ്ശെ നമ്മളത് ഇങ്ങനെ കുടിച്ച് നമ്മുടെ ശരീരത്തിനെ അങ്ങനെ തണുപ്പിക്കും. എന്നാലോ ഇപ്പൊ നമ്മൾ ഒരു സിപ്പ് കുടിച്ചു, പിന്നെ അടുത്ത മണിക്കൂറിൽ ഒരു സിപ്പ് കുടിച്ചു, അങ്ങനെ വരുമ്പോ നമുക്ക് അതിന് ആസ്വാദ്യത ഇല്ല, അല്ലെ? അതുകൊണ്ട് പ്രയോജനം ഇല്ലാത്ത പോലെയാണ്. അതുപോലെയാണ് ഈ ഭക്തി എന്ന് പറയണത്. ഭക്തിക്ക് നൈരന്തര്യം വേണം, എന്നാലാണ് ഭക്തിയിൽ പുരോഗതി ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഇന്ന് നാമം ജപിച്ചു, നാളെ വേണ്ട വെച്ചു, പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് ചെയ്യാം, അങ്ങനെ പാടില്ല. നിത്യം നിരന്തരമായിട്ട് നമ്മൾ ഭക്തിയുത ദിനചര്യകൾ ചിട്ടപ്പെടുത്തിക്കൊണ്ട് അത് നിർവഹിച്ചേ മതിയാവൂ. എന്നാൽ മാത്രമാണ് നമുക്ക് ഭക്തിയില് പുരോഗതിയിലെത്താൻ സാധിക്കുള്ളൂ. ഈ ഭൗതിക ഗുണങ്ങളെയൊക്കെ അതിക്രമിച്ചിട്ട് ബ്രഹ്മതലത്തിലെത്തും അങ്ങനെയുള്ള ആള് എന്നാണ്. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവൻ ഭൗതിക പ്രചോദനങ്ങളിൽ നിന്നും മുക്തനായിരിക്കണം, അല്ലെ? ഭൗതികത ആസക്തികൾ കുറയ്ക്കണം എന്നൊക്കെ നമ്മൾ മുമ്പേ പഠിച്ചു, അല്ലെ? ഇന്ദ്രിയാരാമന്മാരാവരുത്, അല്ലെ? ആത്മാരാമനാവണം. വൈഷയിക സുഖ അഭിലാഷമാണ് ബോധത്തിലുള്ളതെങ്കിൽ അത് ഭൗതിക ബോധമാണ്. ഓരോ വിഷയസുഖങ്ങളില് തൽപരരായിരിക്കണവര് അവര് ഭൗതിക ബോധമാണ് അവർക്കുള്ളത്, അല്ലെ? അവര് ആധ്യാത്മിക തലത്തിലേക്ക് ഉയരാൻ വളരെ പാടുപെടേണ്ടി വരും. ഭക്തിയോഗം ആത്മാവിന്റെ പ്രവർത്തനമാണ്, ശരീരത്തിന്റെയോ മനസ്സിന്റെയോ അല്ല. ഇപ്പോ ഈ ഭക്തിയോഗ പ്രാക്ടീസ് ചെയ്യണത് അത് ആത്മാവിനെ കൊണ്ടുള്ള പ്രവർത്തന. നമ്മൾക്കിപ്പോ ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോ, അല്ലെ, ആ ഭഗവാനെയൊക്കെ ഒന്ന് ദർശിച്ചു വരുമ്പോ വളരെ ശാന്തമായിട്ടുള്ള അവസ്ഥ കൈവരും. എന്തുകൊണ്ടാണത്? ആത്മാവിനുള്ള പരിപോഷണാണ് നമ്മളപ്പൊ നൽകിക്കൊണ്ടിരിക്കുന്നത്. അത് കാരണമാണ് നമുക്ക് ശാന്തി അനുഭവപ്പെടുന്നത്. ഇപ്പോ ഭക്തിയോഗം എന്ന് പറയണത് ആത്മാവിന്റെ പ്രവർത്തനാണ്, അല്ലാതെ ശരീര മനസ്സുകളുടേതല്ല. അദൃഷ്ടവും ഏകാഗ്രവുമായ ഭക്തി സേവനത്തിൽ വ്യാപരിക്കുന്നവൻ മുക്തനാണ്, അല്ലെ? കാരണമില്ലാതെ ഭഗവത് സേവനം ചെയ്യണം. എന്റെ ഫലം, എനിക്കൊരു ഫലം കിട്ടും എന്ന് ഉദ്ദേശിച്ചിട്ടല്ല വേണ്ടത്, അല്ലെ? അങ്ങനെ ചെയ്യുമ്പോഴാണ് അങ്ങനെയുള്ള ആളെ മുക്തൻ എന്നാ പറയാ. ഒരു ഭക്തൻ ഗാർഹ്യങ്ങളായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാൽ പോലും അവനെ സാധുവായിട്ട് കണക്കാക്കുക. പറഞ്ഞു, അല്ലെ? ഭഗവത്ഗീതയിലും നമ്മൾ പഠിച്ചു, ഏത് കർമ്മം നമ്മൾ ചെയ്യുമ്പോഴും ഭഗവത് അർപ്പണമാക്കിക്കൊണ്ട്, ഭഗവത് ആരാധനയായിക്കൊണ്ട്, ഭഗവാനിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് ആ കർമ്മം ചെയ്താൽ അതൊരു യജ്ഞമാണ്, പിന്നെ, അല്ലെ? ഭഗവത് സേവനമാണ് അത്. അങ്ങനെയുള്ള ആള് ഏത് ഭൗതിക പ്രവർത്തനത്തിൽ ഏർപ്പെട്ടാലും അത് ഭക്തൻ തന്നെയാണ്, സാധുവായിട്ട് കണക്കാക്കും. ഒരു നിഷ്കളങ്ക ഭക്തൻ ബ്രാഹ്മണന്റെയോ ഗോസ്വാമിയുടെയോ കുടുംബത്തിലോ പിറന്നവനല്ലെങ്കിലും അവൻ ഭഗവത് സേവനത്തിൽ നിരതനാണെങ്കിൽ ഒരിക്കലും ഉപേക്ഷണീയനല്ല. കുലമഹിമ, ജെൻഡർ, കളറ് ഇതൊന്നും ഭക്തനാവാനുള്ള യോഗ്യതയ്ക്ക് ഒരു ഘടകമല്ല, അല്ലെ? ഒരു അളവുകോലല്ല. അപ്പോ ഒരു നിഷ്കളങ്ക ഭക്തനാവുക, ഭഗവാനിൽ അനന്യ ഭക്തി ഉണ്ടായിരിക്കുക. ആള് ഗോസ്വാമിമാരുടെ കുലത്തിലോ കുടുംബത്തിലോ ജനിക്കണമെന്നൊന്നുമില്ല. ആള് ഭക്തിയുത സേവനത്തിൽ നിരതനാണ് എന്നുണ്ടെങ്കിൽ ശുദ്ധഭക്തൻ തന്നെയാണ്, വൈഷ്ണവൻ തന്നെയാണ് എന്ന് വേണം നമ്മൾ കണക്കാക്കാൻ.
ഗോസ്വാമിമാരിൽ രൂപ ഗോസ്വാമിയെയും സനാതന ഗോസ്വാമിയെയും ജന്മം കൊണ്ട് മുഹമ്മദീയരായിരുന്നു. രൂപ ഗോസ്വാമിയും സനാതന ഗോസ്വാമിയും ജന്മം കൊണ്ട് അവര് മുഹമ്മദീയരായിരുന്നു. എന്നാൽ ചൈതന്യ മഹാപ്രഭുവാണ് അവരെ ഗോസ്വാമി നിലവാരത്തിലേക്ക് ഉയർത്തിയത്. അപ്പൊ ഏത് കുലം എന്നൊന്നും നമ്മൾ നോക്കേണ്ടതില്ല. അപ്പൊ ഒരു ഭക്തനെ ശാരീരികമായിട്ടല്ല വീക്ഷിക്കേണ്ടത് എന്ന് പറഞ്ഞു അല്ലെ. 3 തലത്തിലുള്ള ഭക്തന്മാരുണ്ട് നമുക്കറിയാം. കനിഷ്ഠ, മധ്യമ, ഉത്തമ. ഇപ്പൊ ശുദ്ധ ഭക്തര് ഏത് കാറ്റഗറിയിലാ വരിക? ഉത്തമ ഭക്തരുടെ കാറ്റഗറിയിലാ വരിക അല്ലെ. ഒരു ഉത്തമ അധികാരി, ശുദ്ധ ഭക്തൻ, അങ്ങനെയുള്ള ഒരാള് മറ്റൊരു ഭക്തനില് യാതൊരു കുറവും കാണില്ല അല്ലെ. ശാരീരികമായിട്ടുള്ള വീക്ഷണമല്ല ഉണ്ടാവുക. പരിശുദ്ധ ആത്മാവായിട്ട് അയാളെ കാണും. ഈ ഭക്തി എന്ന് പറയണത് തലത്തിലുള്ളതല്ല എന്ന് നമ്മൾ കണ്ടു. സത്വഗുണം എന്ന് പറഞ്ഞാൽ സംസ്കാര സമ്പന്നരായിട്ടുള്ള അവരാണ് അല്ലെ സത്വഗുണത്തിലുള്ളവര്. രജോ ഗുണം എന്ന് പറഞ്ഞാൽ അത് ഭൗതിക ആഗ്രഹങ്ങൾ ധാരാളം ഉള്ളവരായിരിക്കും. തമോ ഗുണം എന്ന് പറഞ്ഞാൽ അവർക്ക് അജ്ഞാനത്തിലുള്ളവരായിരിക്കും. അപ്പൊ നമ്മൾ ഇതിനെ 3നെയും നമ്മൾ മറികടക്കണം, ഗുണാതീതരാവണം. അപ്പോഴാണ് ഒരു പരിശുദ്ധ ഭക്തനാവുന്നത് അല്ലെ. ഒരു ഗുണങ്ങളും നമ്മളെ സ്വാധീനിക്കത്തക്ക രീതിയിൽ ആയിരിക്കരുത്. ശുദ്ധഭക്തിയെ കുറിച്ച് ഭഗവത്ഗീതയിൽ 14:26 പറഞ്ഞിട്ടുണ്ട് അല്ലെ. മാംജയോ അവ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സഗുണാൻ സമതീത്യൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഒരിക്കലും പതനം സംഭവിക്കാതെ ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നവനാണ് ഈ ഭൗതിക ഗുണങ്ങളെയൊക്കെ അതിക്രമിച്ച് ജീവൻ മുക്താവസ്ഥയിലെത്തും, ബ്രഹ്മ തലത്തിലേക്ക് ചെന്നെത്തും എന്ന്. അവ്യഭിചാരിണി ഭക്തി എന്നാ പറയാ. വ്യവസായാത്മിക ബുദ്ധി എന്നൊക്കെ നമ്മൾക്ക് ഭഗവാൻ വാക്കുകൾ പറഞ്ഞു തന്നു അല്ലെ. 2-ാം അധ്യായം ഭഗവത്ഗീതയിൽ നമ്മൾ കണ്ടു. ഏത് സന്നിഗ്ധ ഘട്ടത്തിലും ഭഗവാൻ ഉണ്ട് എൻ്റെ കൂടെ എന്നുള്ള ആ ഉറച്ചൊരു ബോധം ഉണ്ടല്ലോ, അത് തന്നെയാണ് വ്യവസായാത്മിക ബുദ്ധി. ആ വ്യവസായികളുടെ ബുദ്ധി പല ശാഖകളായിട്ട് പോകുന്നതാണ് എന്നൊക്കെ നമ്മൾ കണ്ടു അല്ലെ. ഇപ്പൊ ശരീരത്തിന്റെ വൈകല്യം അതൊന്നും പരിഗണിക്കരുത്, ഭക്തിയാണ് നമ്മള് പരിഗണിക്കേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. ആധ്യാത്മികതയിലെ എല്ലാവരുടെയും ശരീരം ഭഗവാനെ പോലെയാണ് അല്ലെ. അവിടെ ഗോലോക വൃന്ദാവനത്തിലെ സാരൂപ്യം ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ എന്താണ് ഭഗവാന്റെ, അപ്പൊ അവിടെ വൈകുണ്ഠത്തിൽ 4 കൈകളോടെയാണ് എന്നുണ്ടെങ്കിൽ എല്ലാ ഭക്തരും അവിടെ എത്തുമ്പോ 4 കൈകളുള്ള രൂപത്തില് അങ്ങനെയുള്ള ഇരിക്കെ ഭൗതികതയിലുള്ള ഏതെങ്കിലും ഒരു ശാരീരിക വൈകല്യം അത് നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ടോ? അതാണ് ഇവിടെ പറയുന്നത്. ഒരു ഭക്തൻ എന്ന് പറഞ്ഞാൽ ആ ഭക്തൻ, ആ ഗുണാതീതൻ എന്ന് പറയുമ്പോ ആത്മീയ തലത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. പിന്നെ ആ ഭക്തൻ ശരീരതലത്തിലല്ല, ആത്മീയ തലത്തിലാണ്. വികല ശരീരം ആഗ്രഹിച്ച് ജന്മമെടുക്കുന്ന ഭക്തർ പോലും ഉണ്ടെന്നാ പറയണത്. വലിയ ഭക്തരായിട്ടുള്ളവര് ചിലപ്പോ ആഗ്രഹിക്കുമത്രേ, എനിക്ക് അടുത്ത ജന്മം ഒരു വികല ശരീരം കിട്ടണേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ പിന്നെ അവരോട് ആരും അത്ര സഹകരിക്കാനൊന്നും പോവില്ല. അവര് ഏകാന്തത്തിൽ അവർക്ക് ഭക്തി സേവനം മാത്രം ചെയ്ത് ആ ജന്മം സാഫല്യമാക്കാൻ പറ്റും. ഭക്തന്മാര് തെറ്റ് ചെയ്താലും ചിലപ്പോഴൊക്കെ ഭഗവാൻ അത് പൊറുക്കുന്നുണ്ട്. ഈ ശരീരം അത് എന്താണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ശരീരം ഉണ്ടല്ലോ, അത് ഈ ജന്മത്തേക്ക് മാത്രമേ ഉള്ളതാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ആത്മതലത്തിലുള്ളവര് ശരീരത്തിനെ അല്ല വീക്ഷിക്കേണ്ടത് എന്തിനാ? ആ ചേതന അല്ലെ, അവബോധത്തെയാണ്. നിത്യാനന്ദന്റെയോ അദ്വൈത പ്രഭുവിന്റെയോ കുടുംബത്തിൽപ്പെട്ട ഗോസ്വാമിയിൽ നിന്ന് ജനിക്കാതെയും ഗോസ്വാമി എന്ന ബിരുദം ലഭിച്ചിട്ടുള്ള ഒരുവൻ താൻ ഒരു ഗോസ്വാമി ആയിരിക്കുന്നു എന്നോർത്ത് അഹങ്കാരം കാണിക്കരുത്. അങ്ങനെ കാണിച്ചാൽ ഉടനെ അധപ്പതിച്ചു പോകും. ഭക്തിയിൽ അഹങ്കാരം ഒട്ടുമേ പാടില്ല അല്ലെ. അത് വന്നാ പിന്നെ ഭഗവാൻ ഇഷ്ടമല്ല, ഭഗവാൻ പിന്നെ ഭക്തി ഒന്നും ഉണ്ടാവില്ല, ഭഗവാൻ അനുഗ്രഹവും തരില്ല. ഒരിക്കലും എന്താ പറയാ, അഹങ്കാരം ഉണ്ടാവരുത്. വിനയത്തോടെ വേണം എല്ലാവരുമായിട്ട് ഇടപഴകുമ്പോൾ. ഒരുവൻ ശരിക്കും ഭക്തനല്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു ഭക്തനെ ശരിക്കും മനസ്സിലാക്കാനും സാധിക്കില്ല. കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി എന്ന തലത്തിൽ 3 തലങ്ങളുണ്ട്. ഭക്തനെയും അഭക്തനെയും തമ്മിൽ വേർതിരിച്ചറിയാൻ ഈ കനിഷ്ഠാധികാരികൾക്ക് സാധിക്കാതെ വരും. അപ്പൊ അവരെന്ത് ചെയ്യും? ക്ഷേത്രത്തിൽ ചെല്ലും അല്ലെ, ദേവവിഗ്രഹത്തിനെ പൂജിക്കും. അത് മാത്രമാണ് അവരുടെ താല്പര്യം.
ഭക്തനെയും അഭക്തനെയും തമ്മിലും ഭക്തനെയും ഭഗവാനെയും തമ്മിലും ഒക്കെ വേർതിരിച്ചറിയാൻ ആർക്കേ പറ്റുള്ളൂ? ഒരു മധ്യമാധികാരിക്ക് അതിന് സാധിക്കും. അത് കാരണം അദ്ദേഹം ദിവ്യോത്തമ പുരുഷനായ ഭഗവാനെയും ഭക്തനെയും ഒക്കെ വെവ്വേറെ രീതിയിൽ ഉപചരിക്കും എന്നാണ്. അപ്പൊ ശുദ്ധ ഭക്തന്റെ ശാരീരിക വൈകല്യങ്ങളെ നമ്മൾ ആരും തന്നെ വിമർശിക്കരുത്. ഇങ്ങനെ വല്ല ദോഷങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അവയെ അവഗണിക്കണം, അവയെ കണക്കിലെടുക്കേണ്ടതില്ല. ഒരു ആചാര്യന്റെ മുഖ്യ പ്രവർത്തനമായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷനെ ഭക്തിപൂർവം സേവിക്കുക എന്ന കൃത്യം മാത്രമാണ് പരിഗണിക്കപ്പെടേണ്ടതുള്ളൂ. ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചു, അഭിജിത്സു ദുരാചാരോ ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹിസ. ഒരു ഭക്തൻ ഗാർഹ്യങ്ങളായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാലും അവൻ സാധു തന്നെയാണ്. അവബോധം എങ്ങനെയാണ് എന്ന് നോക്കിയിട്ടാണ്. അപ്പൊ ഭക്തര് ചിലപ്പോഴൊക്കെ തെറ്റ് ചെയ്യും, അപ്പോഴും വിമർശിക്കരുത്. ഇപ്പൊ നമ്മള് സീനിയർ ഡിവോട്ടീസ് ആണെന്നുണ്ടെങ്കിൽ അവരെ നമ്മള് തിരുത്തി കൊടുക്കണം. അതുപോലെ നമ്മൾ സീനിയർ ആയിട്ടുള്ള ഡിവോട്ടീസിനെ ഒരിക്കലും നമ്മൾ നിന്ദിക്കാനോ കുറ്റം പറയാനൊന്നും പാടില്ല. ഈ ഇസ്കോണിലൊക്കെ അനവധി വിദേശ ഭക്തരിപ്പോഴുണ്ട് അല്ലെ, നമുക്കറിയാം. മുമ്പൊക്കെ അവര് വളരെ നീചമായിട്ടുള്ള താഴ്ന്ന ജീവിതം നയിച്ചിരുന്നവരായിരുന്നു. ശ്രീല പ്രഭുപാദ് അന്ന് തുടക്കത്തിലെ ശ്രീല പ്രഭുപാദ് അവിടെ യൂറോപ്യൻ നാടുകളിൽ ചെന്നപ്പോഴ് അവിടെ ഹിപ്പീസമായിരുന്നു. അവര് മദ്യം മദിരാക്ഷിയൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിഞ്ഞുകൂടിയിരുന്ന സമയമായിരുന്നു. അവരെയൊക്കെ ഉദ്ധരിക്കാൻ ശ്രീല പ്രഭുപാദിന് സാധിച്ചു. അവരൊക്കെ ശുദ്ധ ഭക്തരായി മാറുകയാണ് ഉണ്ടായത്. ഇപ്പോഴോ ഭക്തര് ആണെന്നുണ്ടെങ്കിലോ അല്ലെ, ഇപ്പോഴത്തെ ഭക്തര് കുറച്ചൊക്കെ കൽമഷം ഉള്ളവരാ അല്ലെ, കാപട്യമുള്ളവരാ. അന്ന് അങ്ങനെയായിരുന്നില്ല. ശ്രീല പ്രഭുപാദ് മ്ലേച്ഛന്മാർക്ക് പോലും ഭക്തി ചെയ്യാനുള്ള അവസരം നൽകുകയാണ് ഈ ഇസ്കോൺ എന്നുള്ള സ്ഥാപനം വഴി. ഭഗവാനിൽ എത്ര പ്രേമമുണ്ട്, പ്രേമഭക്തിയുണ്ട്, അത് മാത്രമാണ് നമ്മുടെ ആചാര്യൻ കണക്കിലെടുക്കാറുള്ളത്. അപ്പോ ഭക്തരെ ഒരിക്കലും നമ്മൾ നിന്ദിക്കാൻ പാടില്ല. ഭക്തരെ നിന്ദിക്കുന്നത് ഭഗവാൻ പോലും ക്ഷമിക്കില്ല. ഇപ്പൊ അംബരീഷ് രാജാവിന്റെ കഥ നമുക്കറിയാം അല്ലെ. അംബരീഷ് രാജാവിനെ ദുർവാസ മഹർഷി പരീക്ഷിക്കാൻ വന്നു അല്ലെ. ആ ഭക്തനെ ഭഗവാനാണ് സംരക്ഷിച്ചത്. അങ്ങനെ നമ്മൾ വൈഷ്ണവ അപരാധം ചെയ്താല് ഭഗവാൻ പോലും നമ്മളെ രക്ഷിക്കില്ല എന്ന ആ കഥ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഒരു വൈഷ്ണവന്റെ ശാരീരിക വൈകല്യങ്ങളെ പറ്റി വിചാരിക്കുന്നത് ആ വൈഷ്ണവന്റെ പാതാരവിന്ദങ്ങളോടും നാം ചെയ്യുന്ന വലിയ അപരാധമാണ്. ഈ അപരാധത്തെ ഹാദി മാത മത്തഗജ അപരാധം എന്നാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത്. ഒരു മത്തഗജത്തിന് വലിയ വിപത്തുകൾ സൃഷ്ടിക്കാൻ സാധിക്കും അല്ലെ. മതമിളകിയ ആനയ്ക്കൊക്കെ എന്ത് വേണമെങ്കിൽ ചെയ്യാം അല്ലെ. ഒരു വൈഷ്ണവനെതിരെ അപരാധം ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പൊ അങ്ങനെ വൈഷ്ണവരോട് ഭക്തരോട് അപരാധം ചെയ്താൽ എന്താ ഉണ്ടാവുക? നമ്മുടെ ഭക്തിയൊക്കെ ഇല്ലാണ്ടാവും, നമ്മള് അധപ്പതിച്ചു പോകും. ഭക്തരെ വിമർശിക്കരുത്. കനിഷ്ഠ അധികാരിയെ പോലും നമ്മൾ ബഹുമാനിക്കണം. ഭക്തിയിൽ തുടക്കക്കാരാണ് എന്നുണ്ടെങ്കിൽ പോലും അതിലേക്ക് അവരെ കൈപിടിച്ചു ഉയർത്തുകയാണ് വേണ്ടത്. അല്ലാതെ അവരെ ഒരു തരത്തിലും നമ്മൾ ദ്രോഹിക്കരുത്. തന്നേക്കാൾ ഉയർന്ന വൈഷ്ണവനിൽ നിന്നും ഉപദേശം സ്വീകരിക്കണം. തന്നേക്കാൾ താഴ്ന്ന പദവിയിലുള്ള ഭക്തന്മാരെ എല്ലാ വിധത്തിലും സഹായിക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത് അല്ലെ. നമുക്ക് എന്തെങ്കിലും അറിവുണ്ട് എന്നുണ്ടെങ്കിൽ ചുറ്റുമുള്ളവർക്ക് അതൊക്കെ പറഞ്ഞു കൊടുക്കുക. അവരെയും കൃഷ്ണ ഭക്തരാക്കുക, അവരെയും ഭഗവതോന്മുഖമാക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. കൃഷ്ണാവബോധത്തിലുള്ള വളർച്ചയ്ക്കനുസരിച്ച് ഒരുവനെ ഉയർന്നവൻ താഴ്ന്നവൻ എന്ന് വിവരിക്കുന്നത്. കൃഷ്ണാവബോധ തലത്തിൽ എത്രത്തോളം ഉയർന്നിട്ടുണ്ട് അതിലാണ് അല്ലെ ഉയർച്ച താഴ്ചകള് നമ്മൾ കാണിക്കേണ്ടത്. ഞങ്ങളുടെ ശിക്ഷാഗുരുവായിട്ടുള്ള ജയപതാക സ്വാമി മഹാരാജ് അമേരിക്കൻ സിറ്റിസൺ ആയിരുന്നു. 18 വയസ്സിൽ ശ്രീല പ്രഭുപാദിനെ കണ്ടുമുട്ടിയ അതിനുശേഷം അദ്ദേഹം ഇന്ത്യൻ സിറ്റിസൺ ആയി ഇവിടെ വന്നിട്ട് സേവനം ചെയ്യുന്നത്.
ഇപ്പൊ മായാപൂരില് വേൾഡ് വൈഡ് ടെമ്പിൾ, ഏറ്റവും വലിയ ടെമ്പിൾ ഉണ്ടാക്കണം എന്ന് ആവശ്യപ്പെട്ടു. ജയപതാക സ്വാമിയാണ് അതിന് നേതൃത്വം വഹിച്ചത്. ഇപ്പൊ ടെമ്പിൾ ഓൾമോസ്റ്റ് പണിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഭഗവാനെ സേവിക്കുന്നതിൽ ശ്രദ്ധാപൂർവം പ്രവർത്തിക്കുന്നവൻ ഭഗവാനാൽ നിയോഗിക്കപ്പെട്ട ആള് തന്നെയാണ്. അങ്ങനെയുള്ളവർക്കാണ് അത് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ നമ്മുടെ ശ്രീല പ്രഭുപാദൊക്കെ അല്ലെ ഭഗവാൻ തന്നെ നിയോഗിച്ച് ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുകയാണ്. ഹരേ കൃഷ്ണ. അങ്ങനെ ഭഗവാന്റെ ശാക്തീകരണത്താലെയാണ് ശ്രീല പ്രഭുപാദിനൊക്കെ ഇത്രയും കുറവ് കാലം കൊണ്ട് ഇത്രയും ലോകമെമ്പാടും ശിഷ്യരെ ഉണ്ടാക്കാനും അല്ലെ ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും ക്ഷേത്രങ്ങള് പണിയാനും ഒക്കെ സാധിച്ചത്. ശുദ്ധ ഭക്തനെ വിമർശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഗൗരവമുള്ള വൈഷ്ണവ അപരാധമാണ് അത്. അതുപോലെ നമ്മൾ ശുദ്ധ വൈഷ്ണവനിൽ അസൂയാലു ആവരുത് ഒരിക്കലും. അത് എല്ലാവരും ശ്രദ്ധിക്കണം. ഈ നമ്മുടെ ഗുരുവിനെ ഉപദേശിക്കുക, അതല്ലെങ്കിൽ തെറ്റ് തിരുത്തി കൊടുക്കാൻ ശ്രമിക്കുക, അതൊക്കെ വളരെ അപരാധാണ്. ശിഷ്യന്മാരല്ലാത്തവരിൽ നിന്നോ നിർദ്ദേശങ്ങളൊന്നും സ്വീകരിക്കാൻ ഗുരുവിന് ഇടവരരുത്. 6-ാമത്തെ പദ്യത്തില് ശ്രീല രൂപ ഗോസ്വാമി നൽകിയിട്ടുള്ള ഉപദേശത്തിന്റെ രത്ന ചുരുക്കം എന്താണ്? ഈ എന്താ പറയാ, ഈ വൈകുണ്ഠത്തിൽ ഭാഗവതത്തിൽ ഒരു വരിയുണ്ട്. സവൈ മനകൃഷ്ണ പദാരവിന്ദയോർ വജാംസി വൈകുണ്ഠ ഗുണാനുവർണനെ കരോ ഹരേർ മന്ദിരമാർജനാദിഷു ശ്രുതിം ജകാരാച്യുത തത്കഥോദയേ. ഇപ്പൊ ഈ എന്താ പറയാ, അംബരീഷ് മഹാരാജാവ് എല്ലാ ഇന്ദ്രിയങ്ങളെ കൊണ്ടും ഭഗവാന് സേവനം ചെയ്യാണ് ചെയ്തത്. ഈ ചക്രവർത്തി ആയിരുന്നു അല്ലെ, ആ ചക്രവർത്തിക്ക് എത്രയോ ജോലി ഭാരമുണ്ട്. എന്നാലും ഭഗവത് സേവന നിരതനായി ഒരു നിമിഷം പോലും ഭഗവാനെ മറന്നില്ല. എല്ലാ ഇന്ദ്രിയങ്ങളെ കൊണ്ടും ഭഗവത് സേവനമാണ് ചെയ്യുന്നത്. എല്ലാ കർമ്മം ചെയ്യുമ്പോഴും അത് ഭഗവത് ആരാധനയായിട്ട് ചെയ്തു വന്ന ഭക്തനായിരുന്നു. അങ്ങനെയുള്ള ഭക്തരെ ആർക്കും ദ്രോഹിക്കാൻ സാധിക്കില്ല. പിന്നെ ഭക്തന്മാരോട് അസൂയ തോന്നിക്കഴിഞ്ഞാല് നമ്മൾ താഴ്ന്നു പോകും. അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യരുത്. ഒരിക്കല് ഗോപാല ചബല എന്നുള്ള ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. ശ്രീവാസ് ഠാക്കൂറിനോട് അദ്ദേഹത്തിന് വളരെ അസൂയായിരുന്നു. പഞ്ചതത്വത്തിലെ അല്ലെ ശ്രീവാസ് ഠാക്കൂറിനെ നമുക്കറിയാം. അദ്ദേഹത്തിനോട് ഗോപാല ചബല എന്നുള്ള ബ്രാഹ്മണന് ഭയങ്കര അസൂയായിരുന്നു. രാത്രി ചൈതന്യ മഹാപ്രഭു ശ്രീവാസ് ഠാക്കൂറിന്റെ ഒക്കെ കൂടെ കീർത്തനം ഒക്കെ നാമം ഒക്കെ ചൊല്ലുമ്പോൾ ഈ ഗോപാല ചബല എന്നുള്ള ഈ വ്യക്തി ഉണ്ടല്ലോ, തൊട്ടപ്പുറത്ത് ദുർഗ ആരാധന നടത്തണ പോലെ കാണിക്കും. എന്നിട്ട് അവിടെ മദ്യം മാംസം ഒക്കെ വയ്ക്കും, ദുർഗ ആരാധനയാണ് എന്ന് പറഞ്ഞിട്ട്. ഇവരെ ബുദ്ധിമുട്ടിക്കണമെന്ന് മനഃപൂർവ്വം വിചാരിച്ചിട്ട് അല്ലെ. നമ്മൾ വൈഷ്ണവരാണെങ്കിലോ ഇതൊന്നും തൊടു പോലുമില്ല അല്ലെ. അപ്പോ ഇവരെ ബുദ്ധിമുട്ടിക്കാനായിട്ട് തൊട്ടടുത്ത് കൊണ്ടുവന്നിട്ട് ദുർഗ ആരാധന ചെയ്യാണ് ഞാൻ എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ കൊണ്ടുപോയി വെക്കും. അദ്ദേഹം പിന്നീട് എന്താ ഉണ്ടായേ, കുഷ്ഠരോഗം ബാധിച്ചിട്ട് ആ ഗ്രാമം തന്നെ ഉപേക്ഷിച്ചിട്ട് ഗംഗാതീരത്ത് പോയിട്ട് ഇരിക്കേണ്ടി വന്നു എന്നാണ്. അങ്ങനെ മഹാപ്രഭുവിനെ കണ്ടു. അപ്പൊ എന്നിട്ട് പറഞ്ഞു, എന്നോട് കരുണ കാണിക്കണം എന്ന് പറഞ്ഞു. മഹാപ്രഭു പറഞ്ഞു, നീ പാപിയാണ് എന്ന് പറഞ്ഞു. നീ വൈഷ്ണവ അപരാധം ചെയ്തിരിക്കണു, 1 കോടി ജന്മം നരക ജീവിതം കിട്ടും എന്ന് ചൈതന്യ മഹാപ്രഭു പറയാണ്. പിന്നീട് ശ്രീവാസ് ഠാക്കൂർ ചെന്നിട്ട് ക്ഷമിച്ചു. എന്നിട്ട് അദ്ദേഹത്തിന് അനുഗ്രഹമൊക്കെ കൊടുത്തു. അപ്പോ ശ്രീവാസ് ഠാക്കൂറിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്രൂപ്പ് തന്നെ ശ്രമിച്ചതായിരുന്നു അല്ലെ. അവർക്ക് അതിനുള്ള ശിക്ഷ കിട്ടും എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. അപ്പോ അങ്ങനെയായിരുന്നു. പ്രഭുപാദിനെ ഭഗവാൻ തന്നെ ശാക്തീകരിച്ചതാണ് അല്ലെ. അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല ഇതൊന്നും അല്ലെ. അതെല്ലാം ശ്രീല പ്രഭുപാദർക്ക് ചെയ്യാൻ സാധിച്ചത് ഭഗവാന്റെ അനുഗ്രഹത്താല് തന്നെയാണ്.
അപ്പൊ പിന്നെന്താ നമ്മൾ ഒരു പോയിന്റ് കണ്ടത്? ആത്മീയ ആചാര്യനെ ഉപദേശിക്കാനൊന്നും നമുക്ക് അധികാരമില്ല ശിഷ്യർക്ക്. കുടുംബപരമോ ശാരീരികമോ സൗന്ദര്യപരമോ ആയിട്ടുള്ള യാതൊരു മൂല്യങ്ങളും കണക്കാക്കിയിട്ടല്ല ഒരു ഭക്തനെ വിലയിരുത്തേണ്ടത്. ഇപ്പോ നിത്യാനന്ദ കുലത്തിൽ ജനിച്ചതാണ്, ഞങ്ങൾ വന്നതാണ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഗോസ്വാമിയാണെന്ന് സ്വയം പറഞ്ഞ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അവര് പറഞ്ഞു താഴ്ന്ന വംശർക്കൊന്നും ക്ഷേത്ര ദർശനം അരുത് എന്ന് അവര് പറയും. എന്നാലോ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ഉണ്ട്. ആരാണ്? ശ്രീല പ്രഭുപാദിന്റെ ഗുരുവാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ. അദ്ദേഹം എല്ലാ മതക്കാരെയും ഭക്തിയുത സേവനത്തിലേക്ക് എടുക്കും. അദ്ദേഹം സിംഹഗുരു എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. അപ്പോ ഈ നിത്യാനന്ദ വംശക്കാരാണെങ്കിലോ അവര് സ്വയം നിത്യാനന്ദ കുടുംബത്തിലുള്ളവരാണെന്ന് അവകാശപ്പെട്ടതാ. അങ്ങനെ അവര് പറയും ഞങ്ങൾ നിത്യാനന്ദ വംശത്തിൽ പെട്ടതാ, താഴ്ന്ന വംശക്കാരൊന്നും ക്ഷേത്രത്തിൽ കടക്കരുതെന്ന്. എന്നാല് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ എന്താ പറഞ്ഞേ? എല്ലാവരെയും, എല്ലാ മതക്കാരും ഭക്തിയുത സേവനത്തിൽ വരാൻ തയ്യാറാണോ എല്ലാവരെയും ഈ ഭക്തിയിലേക്ക് കൊണ്ടുവരും, ഭഗവോന്മുഖം ആക്കാൻ. അങ്ങനെ പിന്നെ നമ്മൾ പറഞ്ഞ പോയിന്റ് ആത്മീയ ഗുരുവിനെ ശിഷ്യൻ ഉപദേശിക്കരുത് അല്ലേ? അങ്ങനെ ഇനിയിപ്പോ ഗുരുവിന് എന്തെങ്കിലും അപരാധം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ അത് തിരുത്താനൊന്നും പോകണ്ട. അതങ്ങനെ നമ്മൾ വിട്ടുകളഞ്ഞാൽ മതി. അല്ലാതെ ഗുരുവിനെ പഠിപ്പിച്ച് നേരെയാക്കാനൊന്നും നമ്മൾ ശ്രമിക്കരുത്. ഭക്തന്മാർക്ക് കൃഷ്ണാവബോധം ഒരു പ്രത്യേക ജനതയ്ക്ക് മാത്രമാണെന്നോ ഒരു പ്രത്യേക വിഭാഗ ഭക്തന്മാർക്ക് മാത്രമാണെന്നോ ഒരു പ്രത്യേക ദേശത്തിന് മാത്രമാണെന്നോ കരുതുന്നവർ ഒരു വൈഷ്ണവന്റെ ബാഹ്യലക്ഷണങ്ങൾ മാത്രം നോക്കിക്കാണുന്നവരാണ്. അല്ലെ? ഭക്തി ചെയ്യാൻ, ഭഗവാനെ അറിയാൻ എല്ലാവർക്കും അവകാശമുണ്ട് അല്ലെ? കാസ്റ്റ്, ക്രീഡ്, കളറ്, കുലം ഒന്നുമില്ല അല്ലെ, അതിനെ ബാധിക്കില്ല അല്ലെ? അപ്പൊ ഉന്നതനായ വൈഷ്ണവൻ എപ്പോഴും ഗുരുസ്ഥാനത്ത് പ്രതിഷ്ഠിതനാണ്. നവാഗതൻ അദ്ദേഹത്തിന്റെ ശിഷ്യസ്ഥാനത്തും. ആദ്യം തന്നെ നമുക്ക് ഗുരു ആവാൻ പറ്റില്ല അല്ലെ? ഉന്നതനായിട്ടുള്ള വൈഷ്ണവരാ ഗുരുസ്ഥാനത്ത് ഉണ്ടാവുക. നമ്മളോ തുടക്കക്കാരാ അല്ലെ? നമ്മൾ ശിഷ്യരാ അല്ലെ? ആചാര്യൻ ശിഷ്യനിൽ നിന്ന് ഉപദേശം സ്വീകരിക്കേണ്ടതില്ല, നമ്മൾ ഗുരുവിനെ പഠിപ്പിക്കേണ്ടതില്ല അല്ലെ? ശിഷ്യരല്ലാത്തവരിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ ഇടവരുകയും അരുത് അല്ലെ? ശിഷ്യരല്ലാത്തവരിൽ നിന്നും നിർദ്ദേശങ്ങൾ സ്വീകരിക്കേണ്ട. നമ്മൾ ശിഷ്യരും ആചാര്യനെ ഉപദേശിക്കേണ്ടതില്ല. ചോദ്യങ്ങൾ വരിക. എന്താണ് ശ്ലോകം 6 എന്താണ് പറയുന്നത്? എഴുതിയുണ്ടോ ആരെങ്കിലും? ഭൗതിക ചേതനയിലല്ല ഒരാളെ നോക്കി കാണേണ്ടത്, ആത്മീയ ചേതനയിലാണ് ഒരു ഭക്തനെ നോക്കി കാണേണ്ടത്. എന്താ പറയാ, ആത്മീയ അവബോധത്തിന്റെ തലം എത്രത്തോളം വലുതാണ് അതിനനുസരിച്ചാണ് അല്ലെ ഒരു വ്യക്തിയെ വിലയിരുത്തേണ്ടത്. മധ്യമാധികാരിയാണോ, അല്ലെങ്കിൽ കനിഷ്ഠനാണോ, അല്ലെങ്കിൽ ഉത്തമാധികാരിയാണോ എന്നൊക്കെ വിലയിരുത്തേണ്ടത്. ഒരു ഭക്തനെ ഈ ശ്ലോകത്തിൽ എന്തിനോടാണ് ഉദാഹരണമായി പറയുന്നത്? ഗംഗാ നദിയോട്. ഗംഗാജലം അല്ലെ? ഗംഗാജലം ഇങ്ങനെ ദൂഷിതമാവും. മഴക്കാലത്തൊക്കെ കുത്തി ഒലിച്ചൊക്കെ വരുമ്പോ നുര, പത, ചെളിയൊക്കെ ഉണ്ടാവുമ്പോ എന്നാലും ഗംഗ എപ്പോഴും പവിത്രം തന്നെയാണ്. അതുപോലെ ഭക്തൻ കുറച്ച് ശാരീരിക വൈകല്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഭക്തൻ ഉത്തമൻ തന്നെയാണ്. അത് നമ്മൾ കാണരുത്, ആ വൈകല്യങ്ങള് നമ്മൾ വിലയിരുത്തരുത്. ഒരു വൈഷ്ണവനോട് ചെയ്യുന്ന അപരാധത്തെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? മതവിളകി ആനയോട്. മത്തഗജത്തിന് അല്ലെ? എന്ത് എന്താ പറയാ, നാശം വേണമെങ്കിലും വിതയ്ക്കാനുള്ള കഴിവുണ്ട് ഒരു മതമിളകിയ ആനയ്ക്ക്. അതുപോലെ ഈ വൈഷ്ണവനോട് നമ്മൾ അപരാധം ചെയ്താൽ അത് നമ്മുടെ സർവനാശത്തിലേക്കാണ് നമ്മളെ കൊണ്ടെത്തിക്കുക. ഭക്തിയോഗം ഏതിന്റെ പ്രവർത്തനമാണ്? ആത്മാവിന്റെ. അതെ, ശാരീരിക തലത്തിലല്ല,
ആത്മാവിന്റെ പ്രവർത്തനാണ് അല്ലെ. ക്ഷേത്രത്തിൽ പോകുമ്പോ നാമജപമൊക്കെ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് പ്രശാന്ത അവസ്ഥ കൈവരണത് അല്ലെ. ആത്മാവിന് പരിപോഷണം കിട്ടുകയാണ് ചെയ്യണത്. അതുകൊണ്ടാണ്. ഗോസ്വാമിമാർ എപ്പോഴാണ് അധപ്പതിക്കാൻ സാധ്യതയുള്ളത്? അഹങ്കാരം കാണിക്കുമ്പോൾ ആ ഗോസ്വാമി എന്ന ബിരുദം ലഭിച്ചിട്ടുള്ളവര് അതെ ഗോസ്വാമി ആയി തീർന്നെന്ന് ഓർത്ത് അഹങ്കരിക്കുമ്പോൾ. അതെ അതെ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയമുണ്ടോ ഇതില്? ഇനിയിപ്പോ അടുത്ത ശ്ലോകം എടുക്കാനുള്ള സമയമുണ്ടോ? ഇല്ല അല്ലേ, കുറച്ച് ലേറ്റ് ആയി തുടങ്ങി. മാതാജി ഒരു ക്വസ്റ്റ്യൻ കൂടെ ഉണ്ട്. ഒരു ക്വസ്റ്റ്യൻ കൂടെ ഉണ്ട്. ഉണ്ടോ? വൈഷ്ണവ അപരാധം എന്നാലും എന്താണ് വൈഷ്ണവാപരാധം? ഒരു ഞാൻ പറയാവോ? പറയൂ. അവരൊന്നും പറഞ്ഞില്ലെങ്കിൽ പിന്നെ മാതാജി പറയൂ. ഒരു ഭക്തനെ ഭൗതികതയുടെ ദൃഷ്ടിയിലൂടെ വിമർശിക്കാൻ പാടില്ല. ഭക്തന്മാരോട് അസൂയ ഉണ്ടാകാൻ പാടില്ല. ഭഗവാനെ സേവിക്കുന്നവരെ മനുഷ്യനെ പോലെ കാണാൻ പാടില്ല. അല്ലെ? അതല്ലേ മാതാജി? അതെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി ആദ്യത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ഒന്ന് പറയുമോ? ഒന്ന് പറഞ്ഞു കൊടുക്കൂ. 6 പറഞ്ഞേക്കണത്, ശ്ലോകം 6. ഒരു ഭക്തനെ ഭൗതിക ചേതനയിലല്ല ഒരുവൻ നോക്കി കാണേണ്ടത്, ആത്മീയമായിട്ടുള്ള ചേതനയിലാണ് നോക്കി കാണേണ്ടത്. അങ്ങനെ മതിയോ മാതാജി? മതി. പിന്നെ വലിയ ആൻസറിന്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ എഴുതാം. ശാരീരികമായിട്ടുള്ള വൈകല്യങ്ങൾ ഉണ്ടെങ്കിലും ഒന്നും ഒരു ഭക്തന്റെ അങ്ങനെയുള്ള വൈകല്യങ്ങളൊന്നും നമ്മൾ കണക്കിലെടുക്കരുത്. ഭക്തിയിൽ എത്രത്തോളം ഉയർന്നു നിൽക്കുന്നുണ്ട് അതാണ് നമ്മൾ വിലക്കെടുക്കേണ്ടത്. ഉപദേശാമൃതം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ? ഉണ്ട് മാതാജി. ആദ്യം അല്ലെ എല്ലാം ഇങ്ങനെ കയ്പുള്ള പോലെ തോന്നും അല്ലേ, ടഫായിട്ട് തോന്നും. നാമജപം 16 മാല അല്ലെങ്കിൽ കുറച്ച് മാലയൊക്കെ ജപിക്കാൻ തുടങ്ങുമ്പോഴല്ലേ കുറെ സമയം വേണം, അങ്ങനെയൊക്കെ തോന്നും. പിന്നെ അതില് രുചി വരും. ഭക്തിയിൽ എങ്ങനെ നമുക്ക് പുരോഗമിച്ച് പോകാം, മുകളിലേക്ക് വരാം എന്നുള്ളതാണ് രൂപ ഗോസ്വാമി ഈ ഉപദേശാമൃതത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇനി ഇതിലും പവർഫുൾ ആയതാണ് ഭക്തിരസാമൃത സിന്ധു. അതിനു മുമ്പ് മണിമാതാജി ഇന്നലെ 2 എടുക്കാന്ന് പറഞ്ഞിരുന്നത് 6, 7. ഞാനേ കേറാൻ ലേറ്റ് ആയില്ലേ, അതുകൊണ്ടോ. നാളെ എടുക്കാൻ 2. നാളെ 2 അത് വലുത്. അടുത്ത ശ്ലോകം വലുതാണോ മാതാജി? 7 വലുതാണോ? അത്ര കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് ഒരെണ്ണം തന്നെ എടുത്താൽ മതി. ഇത്ര ഫാസ്റ്റ് ആയിട്ട് പോയിട്ട് ഇപ്പൊ എവിടേക്കാ? അങ്ങനെ വേണ്ട, ഇല്ല, മനസ്സിലാക്കി പോണം. ക്ലാസ് കയറിയില്ല, എന്നാണ് ഞാൻ ആദ്യമായിട്ട് ക്ലാസ് കയറുന്നത്. ഉപദേശാമൃതത്തിന് കയറിയതേ ഇല്ലേ? മുമ്പത്തെ ക്ലാസ്സുകളൊക്കെ കേട്ടോളൂ. വീഡിയോ കിട്ടിയില്ലേ മാതാജി? വീഡിയോ നോക്ക്. അതെ, ക്ലാസ്സുകളൊക്കെ റെക്കോർഡഡ് ക്ലാസ് കേൾക്കൂ. പ്രസന്നകുമാരി മാതാജി, ഞാൻ സംശയം ചോദിക്കാൻ തരാൻ പറ്റുമോ? എന്താ മാതാജി? എന്റെ സംശയം മാതാജി വിളിച്ചിട്ട് പറഞ്ഞുതരാം. മാതാജി. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീ പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഇനി എന്തെങ്കിലും